Hello my dear kids, good morning. Welcome to the online class of Sri Gokulam Public School, Guruvayur. How are you children? Ellarku sugalle adele endha vendathu ningale class okke ellam correct aayittu kaanum venam live class il attend cheyyum venam pinne endha vendathu practice cheyanam marakkadirikkanana ee practice cheyyana ennum parayunnathu okay appo innathe class endha nu parayatte miss Today we are going to learn number 8. Now 8 is going to Which number? Number 8. Moku. Number 8 is Big 8 is le. Kandi le larum. The kaanumbu budi mutu thonendo. Illya le symbol ana ito. Palare symbol aite ida. Four curves ubiyicha ana 8 idundu. Ella oru swadichodu. The miss is starting. Curve starting. Curve is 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 starting. Curve starting. Here we go. The curve starts. This curve here joins the same curve. The curve and starting point here stop. Which number is this? 8. Which number is this? 8. Now, 8 minutes. Simple it. Okay. Count and say how many socks are here? Ellavarum count cheyidolo socks. 1, 2, 3, 4, 5, 6, 7, 8. How many socks are there? 8 socks, right? Here, number 8. Which number is this? Number 8. Miss, one question is going to be asked. What is it? What is it? What is it, Miss? How many legs a spider have? How many legs does a spider have? Ethra legs and spider and spider and the etigali. Etigali ketra legs and etra gali and 8 legs. Apo spider have 8 legs. In the parnade, spider have 8 legs. Etigali, etigali and 8 parnapo, idum goody or tal and a pattern, and co orma varamandita 8 in spider and the parimbo orma varamandita 8. Okay, ini namalke namalde body lonnu ezhudinokka match ellaru saddichollu to curve varikkindokke curve varikkiyana aa curve adutha curve varichu kando da end ide evidiyana start cheyda sthal thanne okay I will start the curve. The curve is starting. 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 Initiation, the model ki poi join chay the tana last till and the chain there. Every year started the out of one of them. Paitigando, he ate two beauty, Missor Chitra Maricera. Upon the Nilke, Petana or more eight in a Nilke Stolalana, I rather you. Teddy bear. Make your wheat lund of a teddy bear, but teddy bear where I can but chota, ate two beauty can chatter. The 8 in a missi and Kannu varikkind. Kando. Pinne, iru mookum varichu. Vindu, da. Vaya vende, teddy bear na. Anishasham, rendu, chevi varichu. Vindu, rendu, kai varichu. Rende, kai yuk vende, teddy bear nille. Indum Kalu Varichu
സിമ്പിൾ അല്ലേ? ഇനി എന്താ വേണ്ടേ? ഇനിയൊന്ന് ഭംഗിയാക്കാം അല്ലേ. നമുക്ക് ഒരു ഹാർട്ട് വരച്ചു കൊടുക്കുകയാണ് ഇവിടെ. വരച്ചു നോക്കിയോളൂ. ഓക്കെ, കണ്ടോ ടെഡി ബിയർ നന്നായില്ലേ? ചെവിയും കണ്ണും കയ്യും കാലും ഒക്കെ വരച്ചപ്പോൾ എന്തായി? 8 ടെഡി ബിയറായി. അപ്പോൾ എല്ലാവരും ഇത് വരച്ചു നോക്കണം കേട്ടോ. സിമ്പിളാണ്. എല്ലാവരും 8 പഠിക്കുന്നതോടൊപ്പം ടെഡി ബിയറും വരച്ചു നോക്കുക. പ്രാക്ടീസ് ചെയ്താലേ നന്നായിട്ട് വരയ്ക്കാൻ പറ്റൂ. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് നമ്മളുടെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് കാണാം അല്ലേ. ടെക്സ്റ്റ് ബുക്കിൽ വർക്കുണ്ട്. സീ പേജ് നമ്പർ 37, നമ്പേഴ്സ് 8. 8 നമ്പർ 8. കൗണ്ട് ആൻഡ് സേ ഹൗ മെനി സോക്സ് ആർ ഹിയർ. 1, 2, 3, 4, 5, 6, 7, 8. എത്ര സോക്സ് ഉണ്ട്? 8. കൗണ്ട് ആൻഡ് സർക്കിൾ 8 വേസസ്. കണ്ടോ ഫ്ലവർ വേസ് കണ്ടോ? ഈ വേസ് കൗണ്ട് ചെയ്തതിന് പറയുന്നത്. കൗണ്ട് ആൻഡ് സർക്കിൾ, സർക്കിൾ ചെയ്യണം. ഇതിൽ എത്ര ഉണ്ടെന്ന് മിസ് പറഞ്ഞിട്ടില്ല. കൗണ്ട് ചെയ്യൂ. 1, 2, 3, 4, 5, 6, 7, 8, 9. 9 വേസ് ഉണ്ട് അല്ലെ. എത്ര എണ്ണ സർക്കിൾ ചെയ്യണ്ടോ? 8. 8 മാത്രം കൗണ്ട് ചെയ്തിട്ട് സർക്കിൾ വരയ്ക്കുക. ഫുള്ള് സർക്കിൾ വരയ്ക്കണോ? വേണ്ട. നെക്സ്റ്റ്, ട്രേസ് ആൻഡ് റൈറ്റ്. ഇവിടെ എന്താ ഡോട്ടായിട്ട് തന്നിട്ടുണ്ട് അല്ലേ 8. അപ്പോൾ ഈ ഡോട്ട് ഇതിൽ കൂടെ വരച്ച് കറക്റ്റായിട്ട് വരയ്ക്കുക കേട്ടോ. ഡോട്ടിൽ കൂടെ എന്നാൽ മാത്രം ഭംഗിയാവുള്ളൂ. പുറത്തൊന്നും പോവാണ്ട് ഈ ഡോട്ടിൽ കൂടെ മാത്രം വരച്ച് 4 കർവ് വരച്ചിട്ടാണ് 8 ആക്കുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ ഈ 8 ഒക്കെ ഡോട്ടിൽ കൂടെ വരച്ച് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ പ്രാക്ടീസ് ബുക്കിലും 8 എഴുതാണ്ട്. സീ ദീസ് നമ്പർ 8. ഇതിൻ്റെ കൂടെ കണ്ടോ ഡോട്ടായിട്ട് 8 കണ്ടില്ലേ. ഈ ഡോട്ടിൽ കൂടെ 8 എഴുതുക. 4 കർവ് ഉപയോഗിച്ചിട്ടാണ് 8 എഴുതുന്നത്. ഈ ഡോട്ടിൽ കൂടെ കറക്റ്റായിട്ട് നിങ്ങൾ വരയ്ക്കണം. അതല്ലാതെ പുറത്തൊന്നും പോയിട്ട് വരയ്ക്കരുത് കേട്ടോ, ഭംഗി ഉണ്ടാവില്ല. അതുപോലെ സൂത്രത്തിൽ ആരും ചെയ്യണ്ട. മിസ് പറഞ്ഞാൽ അതേ മെത്തേഡിൽ കൂടെ മാത്രമേ 8 എഴുതാൻ പാടുള്ളൂ. വേറെ സൂത്രങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും ഉപയോഗിക്കേണ്ട. ഫസ്റ്റത്തെ കർവ് വരയ്ക്കുക, നെക്സ്റ്റ് താഴേക്കുള്ള കർവ് വരയ്ക്കുക, വീണ്ടും അടുത്ത കർവ് മുകളിലേക്ക് വരയ്ക്കുക. അത് ജോയിൻ ചെയ്തിട്ട് സ്റ്റാർട്ടിംഗ് പോയിൻ്റ് വരെ അടുത്ത കർവ് വരയ്ക്കുക. ഓക്കെ, അതുപോലെ മാത്രം എഴുതി ഇത് ഫില്ല് ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് എന്താ? നമ്മളുടെ നോട്ട്ബുക്ക് ഉണ്ട് അല്ലേ. നോട്ട്ബുക്കിൽ ബിഗ് 8 വരയ്ക്കുക. അത് അമ്മ വരയ്ക്കും. അതിനുശേഷം നിങ്ങൾ കളർ ചെയ്യുക. ഈ പേജിൽ ഡേറ്റ് മെൻഷൻ ചെയ്യുക. അതിനുശേഷം 8 എഴുതുക. ഈ റോ ഫുള്ള് എഴുതണം. ആരും ഇവിടെയൊന്നും ബ്ലാങ്കായിട്ട് കോളം വിടണ്ട. ഒറ്റ ബോക്സ് ഇവിടെ വിടേണ്ടതില്ല. താഴത്തെ 2 ബോക്സാണ് വിടേണ്ടതുള്ളൂ. നെക്സ്റ്റ് ഒരു ബോക്സിൽ എഴുതണില്ല. അടുത്ത ബോക്സിൽ എഴുതുക. ആ റോ ഫുള്ള് എഴുതുക. 2-3 പേരുടെ ബുക്കിൽ ഇങ്ങനെ ബോക്സുകൾ ഓരോന്ന് ബ്ലാങ്കായിട്ട് ഇട്ടിട്ട് കാലിയാക്കി ഇട്ടിട്ട് എഴുതിയിട്ടുണ്ട്. അതിനി നമുക്ക് അങ്ങനെ എഴുതേണ്ട ആവശ്യമില്ല. ഇവിടെയും ബ്ലാങ്ക് ഇവിടെയും ബ്ലാങ്ക് ആകുമ്പോൾ കുറച്ചല്ലേ എഴുതണ്ടോ? ആ സൂത്രമൊന്നും നമ്മൾക്ക് വേണ്ട. ഫുൾ റോ എഴുതുക. ഇതെല്ലാം ഫില്ല് ചെയ്തിട്ട് വേണം സെൻഡ് ചെയ്യാൻ. ഓക്കെ, അപ്പം നമ്മൾ കൗണ്ട് ചെയ്യാൻ 1 to 10 വരെ ഈസി ആയിട്ട് പഠിച്ചു കഴിഞ്ഞു അല്ലേ. എല്ലാവരും ലൈവ് ക്ലാസ്സിൽ കൗണ്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് 11 to 20 വരെയാണ് വേണ്ടത്. നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ലിസൺ ഹിയർ. 1, 1, 11. 1, 2, 12. 1, 3, 13. 1, 4, 14. 1, 5, 15. 1, 6, 16. 1, 7, 17. 1, 8, 18. 1, 9, 19. 2, 0, 20. ഇപ്പോഴത്തെ നമ്പറിൻ്റെ പ്രത്യേകത എന്താ? നമ്മൾ 1 to 10 വരെ പഠിച്ചു. അതിൽ 1 to 9 വരെ 1 digit ആയിരുന്നു. ഒരു അക്കം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ, ഒരു നമ്പർ ഉണ്ടായിരുന്നുള്ളൂ. 10 മുതൽ 2 digit ആണ്. 2 നമ്പർ വീതം വരുന്നത്, 2 അക്കമുണ്ട് കണ്ടോ. അപ്പോൾ എങ്ങനെയാണ് പറഞ്ഞ് പഠിക്കേണ്ടത്? മിസ് പറയുന്ന പോലെ തന്നെ പറഞ്ഞ് പഠിക്കുക.
11, 12, 13, 14, 15, 16, 17, 18, 19, 20. അപ്പോൾ 11 മുതൽ 20 വരെ കൗണ്ട് ചെയ്ത് വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്താലാണ് ഈസി ആയിട്ട് ഇനി ചോദിക്കുമ്പോൾ ലൈവ് ക്ലാസ്സിൽ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്യൂ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര തൊട്ട് എത്ര വരെ പഠിച്ചു എന്ന് പറയാം. 1 to 20 വരെ പഠിച്ചു എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പഠിച്ചത്? നമ്പർ 8 എഴുതാൻ പഠിച്ചു അല്ലേ? എല്ലാവരും പഠിച്ചില്ലേ? ഓക്കെ, അപ്പോൾ എന്താ വേണ്ടത്? 8 4 കർവ് ഉപയോഗിച്ച് വരയ്ക്കേണ്ടത് മിസ് പറഞ്ഞ മെത്തേഡിൽ കൂടെ മാത്രം എഴുതി നോട്ട്ബുക്കൊക്കെ സെൻഡ് ചെയ്യാം. ഓക്കെ ഓക്കെ, ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. സീ യു ഇൻ ദി നെക്സ്റ്റ് ക്ലാസ്. ടിൽ ദെൻ, ബൈ.